ഹലോ ഹായ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വാർപ്പ് ദിവസത്തെ. അപ്പോൾ നമ്മുടെ വാർപ്പൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് അതിലേക്ക് ഫുള്ളായി വെള്ളം നനച്ചു കൊടുക്കുക എന്നാണ് കേട്ടോ. ഒരു 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം എത്രയാണോ നനയ്ക്കുന്നത് അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഉറപ്പും ബലവും കൂടി വരും. അപ്പോൾ 2 നേരം അല്ലെങ്കിൽ 3 നേരമൊക്കെ നനച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ 2 നേരമാണ് നനച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയി കാണുന്നവരേക്കും ഓക്കെ, ബൈ, ടേക്ക് കെയർ.